ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ പറയുന്നത് ഇത് ഹുണ്ടായി i10 ആണ് വണ്ടി. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കട്ടറിലൊക്കെ പോകുന്ന സമയത്ത് ഹമ്പൊക്കെ ചാടുന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടറിലൊക്കെ പോകുമ്പോൾ എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നത്. അത് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് നമുക്ക് ആ സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ വണ്ടിയുടെ ബോണറ്റ് തുറന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ സൈഡിൽ നിന്നാണ് ആ സൗണ്ട് കേൾക്കുന്നത്. ഈ സൈഡിൽ നിന്ന് താഴ്ത്തുനിന്ന് ഈ ഒരു ഭാഗത്തു നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. സ്റ്റിയറിംഗ് ഒട്ടിക്കുമ്പോഴാണ് നമുക്ക് ആ സൗണ്ട് കേൾക്കുന്നത്. അല്ലാതെ കട്ടറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സൗണ്ട് കേൾക്കും. അപ്പൊ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിയറിംഗ് ഓടിച്ചു നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. സ്റ്റിയറിംഗ് ഓടിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. ആ ക്രക്ക് എന്നുള്ള ഒരു സൗണ്ട് നമ്മൾ വീൽ ഓടിക്കുന്ന സമയത്ത് അങ്ങോട്ട് കേട്ടു. ആ പുള്ളോടിച്ച് ഇങ്ങോട്ട് വെച്ചേ. ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് പ്ലേ ചെയ്യണേ. ഈ ഒരു സൗണ്ടാണ് നമുക്ക് എന്ന് കേൾക്കുന്നത്. അപ്പോൾ ആ സൗണ്ട് നമുക്ക് കിട്ടുന്നത് ഇതിന്റെ ലോവർ ആമിന്റെ ഭാഗത്തു നിന്നാണ് ആ ഒരു സൗണ്ട് കിട്ടുന്നത്. നമ്മളിപ്പോ കാണിച്ച ആ ഒരു ലോവർ ആമിന്റെ ഭാഗത്തു നിന്നാണ് സൗണ്ട് കിട്ടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടി പൊക്കിയിട്ട് നോക്കാം. നമ്മളിപ്പോ ഇതിന്റെ ലോവർ ആം അഴിച്ച് താഴെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ലോവർ ആം വന്നേക്കുന്നത്. അപ്പൊ ഈ എൻഡിലാണ് നമ്മൾ ആ കരച്ചിൽ സൗണ്ട് കിയോ എന്നുള്ള സൗണ്ട് കേട്ടത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇത്രയിടം നല്ല ഫ്രീ ഉണ്ട്, ഇങ്ങോട്ട് നോക്കുമ്പോൾ ചെറിയ ഓടക്കുണ്ട്. അപ്പൊ മീൻസ് ഇതിന്റെ ബൂട്ട് കൂടി ഇതിനകത്ത് വെള്ളം കയറി. ഈ ഭാഗത്ത് ചെറിയൊരു ബൂട്ടിന് പൊട്ടലുണ്ട്. ഈ പൊട്ടലിൽ കൂടെ ഇതിനുള്ളിൽ വെള്ളം കയറിയിട്ട് ഈ ബോള് തുരുമ്പ് പിടിക്കുന്നതാണ് ഇതിന്റെ ഒരു അവസ്ഥ. ഇത്രയും ഈ പ്ലേ കൂടാതെ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ ഈ ഒരു കാണുന്ന പ്ലേ, ഈ നമുക്ക് കട്ടറിലൊക്കെ പോയി കഴിഞ്ഞാൽ ടക്ക് ടക്ക് എന്നുള്ള ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. സ്പീഡിലാക്കുമ്പോൾ ഒരു ടക്ക് ടക്ക് എന്നൊരു സൗണ്ട് അവിടെ കേൾക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന് പ്ലേ ഉണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഈ എൻഡ് മാത്രം നമുക്ക് മാറി വിട്ടാൽ മതി. ഈ ലോക്ക് അയച്ചു കഴിഞ്ഞിട്ട് തട്ടി കഴിഞ്ഞാൽ ഈ എൻഡ് നമുക്ക് പ്രസ് ചെയ്ത് പുതിയ എൻഡ് കയറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നത് ക്രിക്ക് എന്നുള്ള സൗണ്ട് കേട്ടത് ഈ ഒരു എൻഡിന്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു സൗണ്ട് കേട്ടത്. അപ്പൊ ഇനി എൻഡ് നമുക്ക് മാറി വിട്ടിട്ട് നമുക്ക് ഷേക്ക് ചെയ്ത് നോക്കാം സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ഉള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ പുതിയ എൻഡ് ഇപ്പോൾ കയറ്റി ലോക്കും ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പഴയ എൻഡ്, അതുപോലെ തന്നെ പഴയ ലോക്ക്. ഇതാണ് ഇതിൻ്റെ ലോറാമിൻ്റെ പ്രശ്നം. നമ്മൾ കിയോ എന്നുള്ള ആ സൗണ്ട് ഇതിനകത്ത് നിന്നാണ് കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുതിയത് കയറ്റിയിട്ടുണ്ട്. ഈ വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് ലോറാം വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ആ ആക്ഷൻ ചെയ്യുമ്പോൾ ആ സൗണ്ട്, സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ മുമ്പേ കേട്ട സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വീൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചേ. സ്റ്റാർട്ട് ചെയ്തോ? ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുമ്പോൾ ആ ഒരു ക്രക്ക് സൗണ്ടിൽ പുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചേ. ഓടിച്ചേ, ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്ക് ചെയ്തേ. നമ്മൾ നേരത്തെ ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുമ്പോൾ ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് ആയിരുന്നു കേട്ടോണ്ടിരുന്നത്. ഈ സൈഡിലെ ലോവർ ആമിന്റെ ബോൾ ജോയിന്റ് ആണ് നമ്മൾ പുതിയത് ഇട്ടേക്കുന്നത്. ഇപ്പൊ വേറെ സൗണ്ട്. ഫുള്ളൊന്നും ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ നമ്മളിപ്പോ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുമ്പോഴും തിരിച്ചടിച്ചേ ആ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. ഓക്കെ. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത് ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട്, അത് നമ്മൾ നേരത്തെ ആ വീഡിയോയിൽ കേട്ടാണ് ആ ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട്. അതുപോലെ തന്നെ ഹമ്പ് ചാടി ഇറങ്ങുമ്പോൾ സൗണ്ട് ക്രിക്ക് എന്നുള്ള സൗണ്ട് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ടായിരുന്നു. കൂടാതെ നമ്മൾ കട്ടറിലൊക്കെ പോകുമ്പോൾ ചെറിയൊരു അടി ഈ സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കിട്ടുന്നത്. ലെഫ്റ്റ് സൈഡിലെ ബോൾ ജോയിന്റ് ആണ് നമ്മളിപ്പോൾ ലോവർ ആമിന്റെ ബോൾ ജോയിന്റ് ആണ് നമ്മൾ മറിക്കുന്നത്. ഇതാണ് ഇതിന്റെ ലോവർ ആം ബോൾ ജോയിന്റ്. നമ്മൾ കണ്ടതാണ് ഇതിന്റെ പ്ലേയും കാര്യങ്ങളൊക്കെ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പ്ലേയും. അപ്പോൾ നമ്മുടെ ഇതേപോലെ സൗണ്ട് കേൾക്കാനുള്ള ഒരു ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുമ്പോഴും കട്ടറിലും പോകുമ്പോൾ കേൾക്കാം. സ്റ്റിയറിംഗ് ബോക്സിന്റെ റാക്കൻഡ് പോയി കഴിഞ്ഞാൽ, റാക്കൻഡ് ഇതുപോലെ വെള്ളം കയറിയിട്ട് തുരുമ്പായി കഴിഞ്ഞാൽ ഇതേ സൗണ്ട് കേൾക്കാം. കൂടുതലും ഇങ്ങനെയുള്ള സൗണ്ട് വരുന്നത് വലിയ വണ്ടികൾക്കായിരിക്കും വരുന്നത്. വലിയ
ബൊളീറോ, ഇന്നോവ ഇങ്ങനെയുള്ള വണ്ടികളിലെയൊക്കെ ലോവർ ആമിന്റെ ബോൾ ജോയിന്റ് പോയി കഴിഞ്ഞാൽ, അപ്പർ ആമിന്റെയോ ലോവർ ആമിന്റെ ബോൾ ജോയിന്റ് പോയി കഴിഞ്ഞാൽ ഇതേപോലെ ക്രിക്ക് ക്രിക്ക് എന്നുള്ള സൗണ്ട് കേൾക്കും. സ്റ്റിയറിംഗ് ഓടിക്കുമ്പോഴും കേൾക്കും, അതുപോലെ തന്നെ കട്ടറിൽ പോകുമ്പോഴും ഒക്കെ കേൾക്കും. ഇതിന്റെ കംപ്ലൈന്റ് ശരിക്കും ലോവർ ആമിന്റെ ബോൾ ജോയിന്റ് പോയിട്ട് ആ ക്രിക്ക് ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് കേട്ട. കാരണം ഇതിന്റെ ബൂട്ടിന്റെ ആ ഭാഗത്ത് ചെറിയ പൊട്ടൽ വേണ്ടിയിട്ട് ഇതിനകത്ത് വെള്ളം കയറിയിട്ട് ഇതിന്റെ ബോൾ തുരുമ്പ് പിടിച്ചിട്ട് ആണ് ആ ക്രിക്ക് ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ നമ്മൾ അയച്ചു നോക്കിയപ്പം ഈ ഒരു ഫ്രീ പ്ലേ നല്ലതുപോലെ ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പ്ലേയും നല്ല രീതിയിൽ ഉണ്ട്. ഇതേ സൗണ്ട് കേൾക്കുന്നത് ഇത് പറഞ്ഞ പോലെ നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ഉള്ള സൗണ്ട് റാക്കന്റിന് ഇതേപോലെ തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാലും ഈ ഒരു സൗണ്ട് കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹുണ്ടായി i10ന്റെ കട്ടറിൽ പോകുമ്പോൾ ഉള്ള സൗണ്ട്, അതുപോലെ തന്നെ ഒരു സ്പീക്കിംഗ് സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. സ്റ്റിയറിംഗ് ഓടിക്കുമ്പോൾ ഉള്ള സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.